മാലിക് വ്ലോഗ്സിൻ്റെ മറ്റൊരു കാഴ്ച അനുഭവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തട്ടേക്കാടാട്ടോ. തട്ടേക്കാട് പാലമാണ് നമുക്കിത് മുമ്പിലായിട്ട് കാണുന്ന കാഴ്ച. മറുകരയിലായിട്ട് കാണുന്ന കാഴ്ചയാണ് തട്ടേക്കാട് ശിവക്ഷേത്രത്തിൻ്റെ കാഴ്ചയാണ്. ആ ഭാഗത്തായിട്ടാണ് സാലിമലി പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ആ ഭാഗത്ത് തന്നെയായിട്ടാണ് പെരിയാറൊക്കെ നിറഞ്ഞു കവിഞ്ഞാണ് ഒഴുകുന്നത്. ഇവിടെ കുറേ ബോട്ട് സർവീസുകളൊക്കെ ഉണ്ട്. ടൂറിസ്റ്റുകൾക്ക് ഇവിടെ വരുവാണെങ്കിൽ ബോട്ട് സർവീസുകളൊക്കെ ഭൂത്താൻകെട്ടിൽ നിന്ന് അവൈലബിൾ ആണ്. ഭൂത്താൻകെട്ടിൽ നിന്ന് പൂയംകുട്ടി, തട്ടേക്കാട്, നേരെപോലെ ഭാഗത്തേക്കൊക്കെ ബോട്ടിൽ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകാവുന്നൊരു സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ കൂടെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. വേനലവധിയൊക്കെ തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഒരു ചെറിയൊരു ട്രിപ്പിന് ഞങ്ങളിന്ന് പോകുന്ന കേട്ടോ. കാടുള്ള ബേഡ്സ് സാഞ്ചുറി കാണാനായിട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. എന്തായാലും ഒരു മധ്യവേനൽ അവധിക്ക് ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു ഇടമാണ് പെരിയാറിൻ്റെ ഇരുകരകളിലും ആളുകൾക്കുള്ള ഒരുപാട് കാഴ്ച വസന്തങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. പൂത്താൻകെട്ട്, തട്ടേക്കാട്, കുട്ടമ്പുഴ, ഇഞ്ചിത്തൊട്ടി, പാല് എന്നിങ്ങനെ വേണ്ട പെരിയാറിൻ്റെ കരകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ച സമ്പത്ത് തന്നെയാണ് പെരിയാറിൻ്റെ കരകളിലുള്ളത്. എന്തായാലും മാലിക് വ്ലോഗ്സിൻ്റെ ഇന്നത്തെ യാത്ര തട്ടേക്കാട് ബേഡ്സ് സാഞ്ചുറിയാണ്. ഈ ചുട്ടുപൊള്ളുന്ന മധ്യവേനൽക്കാലത്തും പശ്ചിമഘട്ടത്തിൻ്റെ കുളിരിൽ പെരിയാറിൻ്റെ കാഴ്ചകൾ ആസ്വദിച്ചായിരുന്നു മാലിക് വ്ലോഗ്സിൻ്റെ തട്ടേക്കാട്ടേക്കുള്ള യാത്ര. ഈ ബേഡ് സാഞ്ചുറിയിലെ പക്ഷി നിരീക്ഷണ പാതയുടെ കാഴ്ച മുൻ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. പോകുന്ന വഴിവക്കിലെ നിത്യകാഴ്ചയാണ് ഇങ്ങനെയുള്ള വാനര സംഘത്തിൻ്റേത്. കോതമംഗലം ഡിപ്പോയിൽ നിന്ന് ജംഗിൾ സവാരി പോകുന്നൊരു ബസ്സാട്ടെ കിടക്കണം. തട്ടേക്കാട് ബേഡ് സാഞ്ചുറിയിലേക്ക് കയറുന്ന എൻട്രൻസ് ഭാഗം ഇതാണ്. ഇവിടെയാണ് എൻട്രൻസ് ബോർഡൊക്കെ അവിടെ ഇരിപ്പുണ്ട്. വണ്ടിയുടെ പാർക്കിംഗ് ഏരിയയൊക്കെയാണ് ആ ഭാഗത്ത് കാണുന്നത്. ഈ പക്ഷി സങ്കേതം കാണുന്നതിനായി നിത്യവും ധാരാളം ആളുകളാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കയറി വരുന്ന ഭാഗങ്ങളിലെ വാളിൽ കംപ്ലീറ്റ് പലതരത്തിലുള്ള പക്ഷികളുടെ ചിത്രങ്ങളാട്ടോ അവിടെ വരച്ചു വെച്ചേക്കുന്നത്. ഇവിടെ ഒരു തീക്കാക്കയുടെ പടമുണ്ട്. അവിടെ ഉപ്പും കുയിൽ. ഇപ്പുറത്തേക്ക് മാറുകയാണെങ്കിൽ പുള്ളുന്നത്ത്. ഇതിങ്ങനെ പല രീതിയിലുള്ള സാഞ്ചുറിയിൽ കാണാൻ പറ്റുന്നത് പലതരം പക്ഷികളുടെ ചിത്രങ്ങളാണ്. ടിക്കറ്റ് കൗണ്ടർ ഈ ഭാഗത്താട്ടോ. ഇവിടെ നോർമൽ പാസ് 50, കുട്ടികൾക്ക് 45. പിന്നെയുള്ള ഫെസിലിറ്റിയൊക്കെ അടക്കമുള്ള ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. സാധാരണ രീതിയിൽ 50 രൂപയാണ് ഇവിടെയുള്ള പ്രവേശന ഫീസ്. കുട്ടികൾക്ക് 45 രൂപ. ബേഡ് സാഞ്ചുറിക്കകത്ത് ലഭ്യമാകുന്ന എല്ലാ ഫെസിലിറ്റികളുടെ ടിക്കറ്റ് ഈ കൗണ്ടറിൽ അവൈലബിൾ ആണ്. പാർക്കിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വഴിക്ക് ആദ്യം കാണുന്ന കുറേ അനിമൽസിൻ്റെ കുറേ കൂടുകളാട്ടോ. ഈ ചെറിയ സൂവിൽ സംരക്ഷിക്കാൻ അനുമതിയുള്ള വളരെ കുറച്ച് അനിമൽസിന് മാത്രമേ നമുക്കിവിടെ കാണാൻ കഴിയുകയുള്ളൂ. സൂവിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച ഏതാനും കുറച്ച് അക്വേറിയങ്ങളുടേതാണ്. മോഡൽ മത്സ്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം വളരെ കുറച്ച് രീതിയിലുള്ള മത്സ്യങ്ങൾ മാത്രമാണ് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നുള്ളൂ. എന്തായാലും ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഇതൊക്കെ ഒരു കൗതുക കാഴ്ച തന്നെയാണ്. ഈ ഭാഗത്തായിട്ട് ചെറിയ മത്സ്യക്കോളാട്ടം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. വളരെ മനോഹരമായി തീർത്തിട്ടുള്ള ഈ മത്സ്യക്കുളത്തിന് ചുറ്റുമായി പല വിധത്തിലുള്ള അനിമൽസിൻ്റെ മോൾഡിങ്ങുകൾ വളരെ കൗതുകകരമാണ്. എന്ന് വെച്ചാൽ ഒരു മയിലിൻ്റെ ഒരു കൂട് ഭാഗത്തുണ്ട്. അങ്ങനെ കുറേ കൂടുകൾ എംറ്റിയാണ്. എന്തായാലും ആദ്യ കാലത്തൊക്കെ ധാരാളം മാനടക്കമുള്ള ധാരാളം മൃഗങ്ങൾ ഭാഗത്തുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഇവിടെ ഉള്ളൂ. എന്തായാലും നമുക്ക് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നൊരു പക്ഷി തന്നെയാട്ടോ മയിൽ. മനോഹരമായൊരു സുന്ദരൻ മയിൽക്കൂട്ടിയായിരിക്കുന്നു. സാധാരണയായി ഈ പ്രദേശങ്ങളിലൊന്നും കാണാൻ കഴിയുന്ന ഒരു പക്ഷിയല്ല മയിൽ. അനിമൽസിലെല്ലാം ഈ പ്രദേശങ്ങളിൽ നിന്ന് തന്നെ പലപ്പോഴായിട്ട് പിടിക്കുന്ന ഐറ്റങ്ങളൊക്കെ തന്നെ കേട്ടോ. രാജവെമ്പാലടക്കമുള്ള ധാരാളം പാമ്പുകളൊക്കെ ഉള്ളൊരു മേഖല തന്നെയാണ്. അങ്ങനെയുള്ള സാധനത്തിനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഈ തട്ടേക്കാട് ഈ ബേഡ് സാഞ്ചുറിക്കകത്താണ് അധികം എത്തിക്കാറ്. അല്ലെങ്കിൽ ഈ കാടുകൾ തട്ടേക്കാടിൻ്റെ ഭാഗമായ ഉൾക്കാടുകളിലേക്കൊക്കെ തുറന്നു വിടലാണ് പതിവ്. രണ്ടോ മൂന്നോ രാജവെമ്പാലയുടെ കാഴ്ചയും കൂടാതെ ഒരു പെരുമ്പാമ്പിൻ്റെ കാഴ്ചയും നമുക്കിവിടെ കാണാവുന്നതാണ്.
സൂവിനകത്ത് വളരെ കുറച്ച് മൃഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു മയിലും ഒരു സിംഹവാലം കുരങ്ങും ഏതാനും 2 സ്നേക്കുകളെ നമ്മളിവിടെ കാണാൻ കഴിഞ്ഞുള്ളൂ. വലിയൊരു വെള്ളിമൂങ്ങയുടെ ഒരു സ്റ്റെപ്പാണ് നമ്മുടെ മുമ്പിലെ കാഴ്ച. ഈ സാഞ്ചുറിയിൽ കാണാൻ കഴിയുന്ന ധാരാളം പക്ഷികളുടെ രൂപങ്ങൾ അങ്ങിങ്ങായി നമുക്ക് കാണാവുന്ന കാഴ്ച തന്നെയാണ്. ഭാഗത്തായിട്ട് കുട്ടികൾക്ക് ചെറിയൊരു പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ധാരാളം ആക്ടിവിറ്റീസുകളൊക്കെ ഈ ഭാഗത്തുണ്ട്. കുട്ടികൾക്ക് ഉല്ലാസത്തിൻ്റെ ഒരു കേന്ദ്രങ്ങൾ കൂടിയാണ് ഇത്തരം പ്രദേശങ്ങളൊക്കെ തന്നെ. എന്തായാലും പെരിയാറിൻകരയിലെ ഈ ചെറിയ പാർക്ക് കുട്ടികൾ നന്നായി ആസ്വദിക്കുന്നുമുണ്ട്. ഈ പാർക്കിൻ്റെ ഒരു കോണിലായി പെരിയാറിൻ കാഴ്ചകൾ കണ്ടിരിക്കാവുന്ന ഒരു ചെറിയ ട്രീ ഹൗസിൻ്റെ കാഴ്ച വളരെ കൗതുകമുള്ളതാണ്. പെരിയാറിൻ്റെ വനപ്രദേശങ്ങളുടെ കാഴ്ചകളൊക്കെ ഉള്ളത് ഇവിടെ സമയം ചെലവഴിക്കാനുള്ള ഒരു ചെറിയ ഏറുമാടാണ് നമ്മുടെ മുമ്പിലെ കാഴ്ച. ഈ ട്രീ ഹൗസിൽ ഇങ്ങനെ ഇരുന്നാൽ പെരിയാറിൻ്റെ വളരെ സുന്ദരമായ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ കാഴ്ചകളും ഓടി നടന്ന് കണ്ടു തീർക്കുന്ന തിരക്കിലാണ് കുട്ടികൾ. വിനോദസഞ്ചാരികളുമായി പെരിയാറിലൂടെ നീങ്ങുന്ന ഒരു യാത്രാ ബോട്ടിൻ്റെ കാഴ്ചയാണ് നമുക്ക് മുന്നിലിപ്പോൾ. ഈ നീളൻ പാസേജിലൂടെ അല്പം മുമ്പോട്ട് നടന്നാൽ ഇടതുഭാഗത്തായിട്ട് വ്യത്യസ്തമായ സസ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു സസ്യ പാർക്കിൻ്റെ കാഴ്ച വളരെ കൗതുകം തന്നെയാണ്. ഓരോ വൃക്ഷത്തിൻ്റെ ചുവട്ടിലും ആ വൃക്ഷത്തിൻ്റെ പേരും പ്രത്യേകതയും വിവരിക്കുന്ന കുറിപ്പുകളും നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ ഉത്രട്ടാതി കരിമ്പന എന്നുള്ളൊരു വൃക്ഷമാണ് നമ്മുടെ മുമ്പിൽ ഇവിടെ കാണുന്നത്. ഇതിവിടെ ഒരു തേന്മാവ്, ഒരു തേന്മാവിൻ്റെ ഒരു കാഴ്ച നമുക്കുണ്ട്. പൂരട്ടാതി തേന്മാവ് എന്നാണ് ഈ തേന്മാവിൻ്റെ. വലിയമലയെ പറ്റിയിട്ടുള്ള ചെറിയ ലഘു വിവരണത്തോടെ ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിവിടെ 1983 ആഗസ്റ്റ് 27-ാം തീയതിയാണ് ഈ പാർക്ക് ഇവിടെ സ്ഥാപിച്ചത്. ഇതിന് മുമ്പിലേക്ക് നടന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ചെറിയൊരു ബോട്ട് ജെട്ടിയാണ്. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളൊക്കെ ഇവിടെ കയറിയിട്ട് പ്രകൃതിയുടെ സൗന്ദര്യങ്ങളൊക്കെ ആസ്വദിച്ച് ഒരു ബോട്ടിങ് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് 1-2 ഇവിടെ ഒരു ബോട്ട് ജെട്ടിയൊക്കെ കൃത്യമായിട്ട് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലൊരു ബോട്ട് ജെട്ടിയൊക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പെരിയാർ നദിയുടെ തീരത്തായാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഈ വേനൽ ചൂടിലും കുളിർമയുള്ള ഇവിടുത്തെ കാലാവസ്ഥാ വിശേഷണങ്ങളാണ് പക്ഷികളെ പോലെ തന്നെ മനുഷ്യനെയും ഇവിടേക്ക് ആകർഷിക്കുന്ന ഘടകങ്ങൾ. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഈ പെരിയാറിൻ്റെ സാമീപ്യവും ഈ ചോലമലക്കാടിൻ്റെ ഭൂപ്രകൃതിയും ഒരു വ്യത്യസ്തമായ അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. ഫാമിനകത്ത് കുറേ ഹെർബൽ പ്ലാന്റ്സ് ആട്ടോ, ആയുർവേദ വൃക്ഷലതാദികളുടെ ഒരു ഫാമാണ് ഈ ഭാഗത്ത് സെറ്റാക്കിയിരിക്കുന്നത്. എല്ലാത്തിൻ്റെ ചുവട്ടിൽ അതാത് വൃക്ഷങ്ങളുടെ പേരുകളൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലുതും ചെറുതുമായ ഒട്ടനവധി ഹെർബൽ ഫാംസ്, ഹെർബൽ ട്രീസുകൾ നമുക്കിവിടെ കാണാവുന്ന കാഴ്ച തന്നെ കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠന വിധേയമാക്കാവുന്ന ധാരാളം കാഴ്ചകളാണ് ഈ ബേർഡ് പാർക്കിൽ ഉള്ളത്. നടന്നു കണ്ടാലും തീരാത്തത്ര കാഴ്ചകളാണ് ഈ പാർക്കിൽ ഒളിഞ്ഞിരിക്കുന്നത്. വ്യവസ്ഥാധിഷ്ഠിതമായ പക്ഷി നിരീക്ഷണത്തിന് ഇന്ത്യയിൽ അടിസ്ഥാനമിട്ട ആളാണ് ഡോക്ടർ സാലിം അലി. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങൾ ഭാരതത്തിലെ ജനങ്ങളിൽ പക്ഷി നിരീക്ഷണത്തിനും പ്രകൃതി സ്നേഹത്തിനും അടിത്തറയിട്ടതുമാണ്. 1983 ഓഗസ്റ്റ് 27-നാണ് ഡോക്ടർ സലീം അലിയുടെ നാമധേയത്തിൽ ഇങ്ങനൊരു പാർക്ക് ഈ തട്ടേക്കാട് നിലവിൽ വന്നത്. പല വംശത്തിലുള്ള നാട്ടുപക്ഷികളുടെ ഒരു ആവാസ മേഖല കൂടിയാണ് നമ്മുടെ മുമ്പിലുള്ള തട്ടേക്കാട് ബേർഡ് സാഞ്ചുറി. ഏതാണ്ട് 25ഓളം കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ബേർഡ് സാഞ്ചുറി ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഒരു വേനൽക്കാലം ആഘോഷിക്കാൻ വരുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു 1 ഡേ ട്രിപ്പിന് പറ്റിയ ഒരു ഏരിയ തന്നെയാണ്.
ഈ ബേഡ് സാഞ്ചുറിയും ഇതിനുള്ള പരിസരങ്ങളും. ഇതിൻ്റെ തൊട്ടപ്പുറം മാറി തന്നെയാണ് പക്ഷികളെ നമുക്ക് അടുത്ത് നിരീക്ഷിക്കാനുള്ള ഒരു നിരീക്ഷണ കേന്ദ്രമുള്ള മറ്റൊരു ഭാഗം. അവിടെ ഇപ്പോൾ ഒരു ബഗ്ഗിക്കാറിൻ്റെ ഒരു കാഴ്ചയൊക്കെ കുറച്ച് ദൂരം നടന്നപ്പോഴത്തേക്കും കുട്ടികളൊക്കെ ആകെ ഔഷധിയായിട്ടോ. ഇതെല്ലാവരും കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കുകയാണ്. എന്തായാലും ഈ സാഞ്ചുറിയിൽ കാണപ്പെടുന്ന വിവിധയിനം പക്ഷികളുടെ ചിത്രങ്ങളാണ് ഇങ്ങനെ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഈ മുമ്പിലേക്കുള്ള പാസേജാണ്. ഇവിടെ കുറേ മ്യൂസിയങ്ങളുണ്ട്. അതേപോലെ തന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ ഈ ഭാഗത്തുണ്ട്, നക്ഷത്ര വനമുണ്ട്, അതേപോലെ തന്നെ അക്വാ ലൈഫ് ഏരിയ, ബോട്ടിംഗ് ഉണ്ട്. അതന്നെ പല സംഭവങ്ങളും. പക്ഷി മ്യൂസിയവും ബട്ടർഫ്ലൈ പാർക്കും നക്ഷത്രവനവും ഉൾപ്പെടുന്ന ഈ ഭാഗത്തേക്ക് എത്തുന്ന സഞ്ചാരികളെ സ്വീകരിക്കാനായി ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത് വലിയ ഒരു നീർക്കാക്കയുടെ രൂപമാട്ടോ. വലിയ ഒരു കിളിക്കൂടിൻ്റെ മാതൃകയിലാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കായി ഇവിടെ ഒരു ഇരിപ്പിട ഭാഗം സജ്ജമാക്കിയിട്ടുള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു കൗതുക വീട് തന്നെയാണ് ഈ കിളിക്കൂട്. ചെറിയ ഒരു പാർക്കിൻ്റെ പ്രദേശങ്ങളാണ് ഇതെല്ലാം തന്നെ. ഈ കയറി വരുന്ന ഭാഗത്തായി കമ്പിയിൽ തീർത്ത ഒരു മുള്ളൻ പന്നിയുടെ രൂപമാണ് ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചു വച്ചിരിക്കുന്നത്. പക്ഷികളുടെ വിജ്ഞാന കേന്ദ്രം എന്നുള്ള രീതിയിലൊരു മ്യൂസിയം ഉണ്ട്. കൂടുതൽ പക്ഷികളുടെ അടുത്തറിയാനും അതിൻ്റെ കുറേ വിവരണങ്ങളെ സംബന്ധിച്ച് കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാവുന്നതാണ്. അതിനകത്തേക്ക് നമുക്കൊന്ന് പ്രവേശിച്ച് നോക്കാം. വിവിധ ഇനത്തിലുള്ള പക്ഷികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഈ പക്ഷി മ്യൂസിയത്തിലേക്ക് കയറുന്ന വഴിയെ തന്നെ കാണുന്നത് ഡോക്ടർ സലീം അലിയുടെ തന്നെ ഒരു വർണ്ണചിത്രമാണ്. നമുക്ക് ഇവിടുന്ന് കയറി അകത്തേക്ക് വരുമ്പോൾ ആദ്യം കാണുന്ന ഭാഗം ഇതാട്ടോ. പക്ഷികളുടെ പറക്കലിനെ കുറിച്ച് കൊടുത്തിരിക്കുന്നതാണ്. ഇത് മലബാർ ഗ്ലൈഡിംഗ് ഫ്രോഗ്, ഗ്ലൈഡ് ചെയ്ത് ചാടി ചാടി പോകുന്നു. സർപ്പൻറ്റികൾ, ചുട്ടിപ്പരുന്ത്, ഇതും പറക്കൽ വിഭാഗത്തിൽ വരുന്ന. ഇത് സദേൺ ബേഡ് എന്നത് ഗരുഡശലഭം, ചിത്രശലഭങ്ങളിൽ ഏറ്റവും വലിപ്പമുള്ളത്. ഇത് ഫ്ലൈങ് ലിസാർഡ് പറക്കുന്നുണ്ട്. അത് ഫ്ലൈങ് ഫോക്സ്, കടവാവൽ. ഇത് നമ്മൾ സാധാരണ കാണുന്ന കുളക്കൊക്കെ, വലിയുപ്പൻ, ചിന്നമുണ്ടി, നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ ചെമ്പോത്ത് എന്നൊക്കെ പറയുന്നത്, വലിയുപ്പൻ, ലിറ്റിൽ ഗ്രേറ്റ്, ചിന്നമുണ്ടി. ഇത് പാടത്ത് കാണുന്നത്. ഇത് മീൻ കൊത്തിച്ചാത്തൻ. ഓരോ പക്ഷികളുടെ രൂപങ്ങളും പ്രതിബിംബങ്ങളും അതിൻ്റെ ചുണ്ടുകളും. സൺബേഡ്, നീണ്ടു വളഞ്ഞ ചുണ്ട്, പൂവിനുള്ളിൽ നിന്ന് തേൻ കൊത്തി കുടിക്കുന്നതിന് വേണ്ടിയിട്ട്. ഒരുപാട് നീളത്തിലുള്ള ചുണ്ടായിരിക്കും പ്രത്യേകത അല്ലേ. ഉൾപ്പെക്കറ, മരം കൊത്തിയുടെ ചുണ്ട്, ഉളി പോലുള്ള ചുണ്ട്, മരത്തിനുള്ളിൽ നിന്ന് പുഴുക്കൾ കൊത്തി ഭക്ഷിക്കുന്നതിന്. അങ്ങനെ ഓരോ പക്ഷികളിലും വ്യത്യസ്തങ്ങളായ ചുണ്ടുകളും അതിൻ്റെ പ്രതിബിംബങ്ങളും കൊടുത്തിരിക്കുന്നതാണ്. താറാവിൻ്റെ വെള്ളത്തിൽ നിന്ന് പുഴുക്കളും പ്രാണികളും എല്ലാം ഭക്ഷിക്കുന്നതിന്. അത് ബ്ലാക്ക് ബേർഡ് എന്ന പക്ഷിയാണ്. മലബാർ പക്ഷി, ചൂളക്കാക്ക എന്ന് പറയും. ഇതിപ്പോഴും നമ്മുടെ നാട്ടിൽ ഇവിടെ ഉള്ളതാണ്. ഇത് മുള്ളൻകോഴി എന്ന് പറയും. നമ്മുടെ കാട്ടിലെ 2 തരം കോഴികളാണുള്ള, കാട്ടുകോഴി, മുള്ളൻകോഴി. സ്വർഗവാതിൽ പക്ഷി, ഇതിൻ്റെ ആൺപക്ഷി മൊത്തം വെള്ള കളറായിരിക്കും. ഹിമാലയത്തിൽ വരുന്നതാണ്. ചടകനാണ്. മുങ്ങ എന്ന് പേര് വരാൻ കാരണം ഇത് ആദ്യമായിട്ട് കണ്ടത് പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി എന്ന് പറഞ്ഞ സ്ഥലത്ത് 1972 കണ്ടത്. അപ്പോൾ ഡോക്ടർ സലീം അലി സാറും വില്യം റിപ്ലി എന്ന് പറഞ്ഞ ആളുകൾ പോയപ്പം ഒരു ആദിവാസി കുട്ടിക്ക് ഇങ്ങനെ ഒരു പക്ഷിയെ കിട്ടി. അതുകൊണ്ടൊന്ന് അവർ കാണിച്ചു കൊടുത്തു. ഇതിന് മുങ്ങിയെന്ന് മനസ്സിലായി. അപ്പോൾ ഇതിനൊരു പേരിടാമെന്ന് വെച്ചു. അപ്പോൾ സലീം അലി സാറിൻ്റെ പേര് വേണ്ട, റിപ്ലിയുടെ പേര് മതി. അതെന്ന് വെച്ചാൽ നമുക്ക് 4 തരം വേഴാമ്പലുകളാണ് ഇവിടെ ഉള്ളത്. മലമുഴിക്ക് വേഴാമ്പൽ, പാണ്ടം വേഴാമ്പൽ, കോഴി വേഴാമ്പൽ. ഈ വേഴാമ്പലിൻ്റെ പൊത്തെന്ന് വെച്ചാൽ മരത്തിൻ്റെ പൊത്തിലാണ്. അപ്പോൾ ഈ പെൺപക്ഷി അടയിരിക്കുന്ന സമയത്ത് ഈ ആൺപക്ഷിയുടെ കാഷ്ടവും ചെടിയും ചെറുത്തും മൊത്തം അടച്ചു കളയും. ഈ ആൺപക്ഷിയാണ് ഇതിന് തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ ഈ ആൺപക്ഷി തീറ്റ കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മളൊരു പക്ഷിയെ കണ്ട് ഇതിന് എറിഞ്ഞ് വന്നാൽ ഇതിൻ്റെ ഇടപ്പക്ഷി എറിഞ്ഞ് ഈ കൂട്ടിൽ തന്നെ ഇരിക്കുകയായിരിക്കും. അതുകൊണ്ടാണ് വേഴാമ്പലിനെ ഒരിക്കലും എറിയരുന്നുണ്ട്. കാരണം ഈ കൂട് പൊളിച്ച് കുഞ്ഞിനെ കൊണ്ട് ഇതിന് പുറത്ത് വരാൻ പറ്റില്ല. പിന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു ഇണയെ മാത്രം പ്രാപിക്കുന്ന പക്ഷിയാണ് വേഴാമ്പൽ. മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ട് പൂർണ്ണമായും വംശനാശം വന്ന ജീവിവർഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഡോഡോ പക്ഷിയുടെ ഒരു രൂപമാട്ടോ നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ സ്റ്റെപ്പ്. കഴിയുമ്പോൾ കാമുളയ്ക്കാൻ പാകത്തിന് പക്ഷിയില്ല, മരമില്ല. ഇതാണ് ആ മരം, ഇതാണ് എൻ്റെ കാര്യം. അല്ലാതെ സ്ഥലം
വിവിധ ഇനത്തിലുള്ള പക്ഷിവർഗങ്ങളെപ്പറ്റിയും അവയുടെ പരിണാമത്തെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ധാരാളം കാര്യങ്ങളാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കായി ഈ മ്യൂസിയത്തിൽ ഒരുക്കിയിട്ടുള്ളത്. പൂക്കളുടെ ഒരു ഉദ്യാനമാട്ടോ ഈ കാണുന്ന മുഴുവനും. എന്തായാലും ഇതാണ് ഇവിടുത്തെ ബട്ടർഫ്ലൈ പാർക്കിൻ്റെ കാഴ്ചയാണ് നമുക്ക് മുമ്പിൽ കാണുന്നത്. ഒരുപാട് വർഗത്തിൽപ്പെട്ട ബട്ടർഫ്ലൈകളെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ പല തരത്തിലുള്ള അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ചെടികളാണ് ഇവിടെ വെച്ചുപിടിപ്പിച്ചേക്കുന്നത്. ഒരു വളരെ മനോഹരമായ ഒരു കളർഫുൾ കാഴ്ചയാട്ടോ. പൂക്കളുടെ ഒരു ലോകം തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ള ഈ ബട്ടർഫ്ലൈ പാർക്ക് എന്നുള്ള ഏരിയ മുഴുവനും. വിവിധ ഇനം പൂക്കളുടെ ഒരു താഴ്വര പോലെയാണ് ഈ ബട്ടർഫ്ലൈ പാർക്കിലേക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക. ഡോക്ടർ സാലിം അലിയുടെ ജന്മദിനമായ നവംബർ 12 ഇന്ത്യയിൽ ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആഘോഷിച്ചു വരുന്നു. ഒരു പറ്റം ചിത്രശലഭങ്ങളെപ്പോലെ കുട്ടികൾ ഈ പാർക്കിലാകെ മുഴുവൻ ഓടി നടന്ന് ആഘോഷിക്കുന്ന കാഴ്ചയാണ് എനിക്കിവിടെ നിന്നാൽ കാണാൻ കഴിയുന്നത്. എത്ര കണ്ടാലും മതിവരാത്ത ഒരു കാഴ്ച വസന്തം തന്നെയാണ് ഈ ബേർഡ് സാഞ്ചുറിക്ക് അകത്തുള്ളത്. ഈ മധ്യവേനൽ അവധിയിലെ ഒരു ദിനം ചിലവിടാൻ പറ്റിയ ഒരു സുന്ദരമായ ഒരു ഇടമാണ് ഈ തട്ടേക്കാട് ബേർഡ് സാഞ്ചുറി. ബട്ടർഫ്ലൈ പാർക്കിൽ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ വന്ന വഴിക്ക് തിരിച്ച് നടക്കുകയാണ്. നക്ഷത്ര വൃക്ഷങ്ങളാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഇതെവിടെ നമ്മൾ ജന്മനക്ഷത്രങ്ങളായിട്ട് ബന്ധപ്പെടുന്ന രീതിയിലുള്ള പല വൃക്ഷങ്ങളാണ് ഇവിടെ. ആ വൃക്ഷങ്ങളുടെ പടങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ, തട്ടേക്കാട് പക്ഷി സങ്കേതം. തിരുവാതിര നാടുകാരുടെ ഒരു ഇതാട്ടോ കരിമരം. അവർ വെച്ചിരിപ്പിക്കേണ്ട മരമാണ് കരിമരം. അങ്ങനെ കുറേ പുണർത്തങ്കാർക്ക് മുള. ഓരോ നക്ഷത്രക്കാർ വെച്ചിരിപ്പിക്കേണ്ട വൃക്ഷങ്ങളുടെ നീണ്ട ശേഖരങ്ങൾ ഇവിടെ നമുക്ക് കാണാം. അതിൻ്റെ പടസഹിതം ഇവിടെ കാണാവുന്ന ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും അതിൻ്റെ കാഴ്ചകളിലേക്ക് നമ്മൾ പോകുന്നില്ല കേട്ടോ. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മിസ്റ്റർ സാറാണ് നമ്മുടെ സമീപത്തുള്ളത്. ഇത് ഇവിടെ കിട്ടുന്ന ഇവിടെ അവൈലബിൾ ആയ സൗകര്യത്തെ കുറിച്ചിട്ടും ഈ മ്യൂസിയത്തിൽ തട്ടേക്കാട് ബേർഡ് സാഞ്ചുറിക്കകത്ത് കാണാൻ പറ്റുന്ന ഏതാനും കുറേ കാഴ്ചകളെ പറ്റിയിട്ടും സാറ് നമ്മളെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. നമസ്കാരം, എല്ലാവർക്കും തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇതൊരു പക്ഷി സങ്കേതമാണ്. അപ്പോൾ പല ആൾക്കാരും ഇവിടെ പക്ഷി സങ്കേതം എന്ന രീതിയിൽ വരുന്ന സമയത്ത് ഒരു സൂ എന്ന കൺസെപ്റ്റിൽ ഒരിക്കലും വരരുത്. ഇവിടെ പക്ഷികളെ നമുക്ക് നിരീക്ഷിക്കാം. വൈവിധ്യം, പക്ഷികളുടെ വൈവിധ്യവും സസ്യജാലങ്ങൾ എല്ലാം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിനുള്ള ക്ഷമയും വേണം, താല്പര്യം വേണം. ഈ രണ്ട് കാര്യങ്ങൾ യോജിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് അങ്ങേയറ്റം ഇത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പറഞ്ഞ രീതിയിൽ പക്ഷികളെ കാണുക, വീക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാന സംഭവം. അതിനൊരു പ്രത്യേക ഏരിയ ഉണ്ട്. ആ ഏരിയയിലേക്ക് ഇപ്പോൾ പോകാൻ നിങ്ങൾ സഹായിക്കുന്ന സ്റ്റാഫുകളുണ്ടാവും. അതിനോടൊപ്പം തന്നെ അവിടെ പോകാൻ ഇപ്പോൾ ബഗ്ഗി കാർ എന്നുള്ളൊരു സംവിധാനം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നടക്കാനൊക്കെ സൗകര്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ആ കാറിന് പോകാം, വേണമെങ്കിൽ കുട്ടികൾക്ക് പോകാം. ഇലക്ട്രിക് വാഹനമാണ്. താല്പര്യമുള്ളവർക്കും ആ ഇലക്ട്രിക് വാഹനത്തിൽ പോയിട്ട് പക്ഷി നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. പിന്നെ അതിനോടൊപ്പം ഇതിനകത്താണെങ്കിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും അപൂർവമായിട്ട് കാണുന്ന രാജവെമ്പാലയുണ്ട്, സിംഹാലംകുരങ്ങ്, അങ്ങനെ കുറച്ച് റെസ്ക്യൂ ചെയ്യപ്പെട്ട ആനിമൽസ് ഉണ്ട്. ആ ആനിമൽസ് ഇവിടെ കാണാൻ പറ്റും. കുട്ടികൾക്ക് നല്ലൊരു സൗകര്യമുള്ള ചെറിയൊരു പാർക്കുണ്ട്. ഒരു ബട്ടർഫ്ലൈ ഗാർഡുണ്ട്. അതൊക്കെ ഒരുപാട് ബട്ടർഫ്ലൈസൊക്കെ വരുന്ന ഒരു സംവിധാനമുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇൻ്റർപ്രറ്റേഴ്സ് ഉണ്ട്. ഇവിടുത്തെ സൗകര്യങ്ങളെല്ലാം പക്ഷികളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും അതുപോലെ സസ്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞിരുന്ന ഒരു സംവിധാനം നിങ്ങൾക്ക് അവിടെ കാണാം. പിന്നീട് അതിനോടൊപ്പം തന്നെ ഔഷധ സസ്യങ്ങളുടെ ഒരു തോട്ടമുണ്ട്. പിന്നെ നക്ഷത്രവനമുണ്ട്. അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. പിന്നെ അതിനോടൊപ്പം തന്നെ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി ഇവിടെ ബോട്ടിംഗ് സംവിധാനമുണ്ട്. അപ്പോൾ ഭൂതത്തങ്കട്ടിലേക്ക് നല്ലൊരു യാത്ര നിങ്ങൾക്കിവിടെ സാധ്യമാകും. പിന്നെ അതുപോലെ സ്റ്റാഫിൻ്റെ കാര്യത്തിലൊക്കെ വളരെ കൃത്യമായ എല്ലാ സെൻറ്ററുകളിലും വളരെ കൃത്യമായ അവരുടെ ഇടപെടലുണ്ടാകും. നിങ്ങൾക്കുള്ള സംശയങ്ങൾ, ഏതൊരു സംശയങ്ങളും പറഞ്ഞു തരാൻ തക്ക കഴിവുള്ള സ്റ്റാഫുകളൊക്കെ ഇവിടെ എല്ലാ സെൻറ്ററുകളിലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ നമുക്ക്. പിന്നെ നമ്മൾ ഇവിടുന്ന് പുറത്തുനിന്ന് വരുന്ന സഞ്ചാരികൾക്ക് ഈ പക്ഷി സങ്കേതത്തിനകത്ത് തന്നെ ക്യാമ്പ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല നമുക്കും തന്നെ
സ്റ്റേ ചെയ്യാനുള്ളത്, താമസിക്കാനുള്ള സംവിധാനമുണ്ട്. അതിവിടെ നമുക്ക് നേരത്തെ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ ബുക്കിംഗ് ആണോ? നിങ്ങൾക്ക് ഓൺലൈൻ ഞങ്ങളുടെ ഫോൺ നമ്പർ ഉണ്ട്. ആ ഫോൺ നമ്പർ നമുക്ക് ഇവിടെ ഇപ്പോൾ തരാം കേട്ടോ. തീർച്ചയായിട്ടും കൗണ്ടറിൽ വന്ന് എല്ലാ ഫെസിലിറ്റിയുടെയും ടിക്കറ്റുകളും ഇവിടെ അവൈലബിൾ ആണ്, എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ ഇപ്പോൾ പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ട് അവിടെ നിങ്ങളെ സുരക്ഷിതമായിട്ട് നമ്മുടെ വാഹനത്തിൽ തന്നെ സ്റ്റേ ചെയ്യാൻ കൊണ്ടുവന്നാക്കും, തിരിച്ച് അവിടെ നിന്ന് കൊണ്ടുവരികയും ചെയ്യും. നിങ്ങളുടെ എല്ലാ സുരക്ഷിത ഉറപ്പായിട്ടായിരിക്കും നിങ്ങൾക്ക് അവിടെ സ്റ്റേ തരുന്നത്. ഈ തട്ടേക്കാട് ബേഡ് സാഞ്ചുറിക്കകത്ത് വരുന്ന വിനോദസഞ്ചാരികളെ സംബന്ധിച്ച ഒരു വ്യത്യസ്തമായ കാഴ്ച അനുഭവങ്ങളായിരിക്കും ഇവിടുന്ന് ലഭിക്കുക എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. മിക്സി സാറാണ് നമ്മളോട് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിച്ചു തന്നത്. അപ്പോൾ സാറ് പറഞ്ഞതിനൊക്കെ നന്ദി. താങ്ക് യു. എല്ലാവർക്കും തട്ടേക്കടയ്ക്ക് സ്വാഗതം. ഓക്കെ. എറണാകുളം ജില്ലയിലെ കിഴക്കൻ പ്രദേശത്ത് പെരിയാറിൻ തീരത്തായി 25 കിലോമീറ്റർ ചുറ്റളവിലായാണ് സാലിം അലി ബേഡ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗങ്ങളായ ഈ മേഖലയെല്ലാം തന്നെ ഇന്ന് വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ സാലിം അലിയെ ഒരു നിമിഷം മനസ്സാ നമിച്ചുകൊണ്ട് മാരിക് ബ്ലോഗ്സിൻ്റെ ഈ ബ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു. എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാരിക് ബ്ലോഗ്.